ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഹുവാവിയുടെ ഒരു ഫോണിനെ കുറിച്ചാണ്. ഹുവാവിയുടെ ഫോണുകളുടെ റിവ്യൂ ഒക്കെ നമ്മൾ ചെയ്തിട്ട് കുറച്ച് മാസങ്ങളായി. വേറെ ഒന്നല്ല, ഹുവാവി അങ്ങനെ ഫോണുകളൊന്നും കുറെ ഇറക്കുന്നില്ല. പിന്നെ നമ്മളെ ചാനലിൽ കൂടെ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ട് 2 ആഴ്ചന്റെ മുകളിലായി. വേറെ ഒന്നല്ല, ഈ വർക്കിന്റെ കുറച്ച് തിരക്കായതിന്റെ പേരിലാണ്. ഒരുപാട് പുതിയ ഫോണുകൾ നമുക്കവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതൊന്നും ചെയ്യാനുള്ള ടൈമില്ല. പക്ഷെ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടന് ഓന്നാക്കി വെക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ നോക്കാൻ പോകുന്നത് ഹുവാവി നോവ Y90 എന്ന ഈ ഒരു മോഡലിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. അപ്പൊ മറ്റുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് തരക്കേടില്ലാത്തൊരു ഫോൺ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ഈ ഫോണിന്റെ ബോക്സ് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം പറയാൻ പറ്റുള്ളൂ ഈ ഒരു ഫോൺ ഈ ഒരു പ്രൈസിന് വെർത്താണോ അല്ലേ എന്നൊക്കെ. പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ഫോണിന്റെ ഈ ഒരു ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് നമ്മൾ ഹുവാവി നോവ Y90 എന്ന മോഡലിന്റെ ബോക്സ്. എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഐറ്റം പുറത്തെടുത്തതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എൻ്റെ കയ്യിൽ വരുന്നത് ഇത് ഡെമോ ഫോണാണ്. ഓൾമോസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഫോണുകളൊക്കെ ഡെമോ തന്നെയാണ്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മുകളിലായിട്ട് നമ്മളെ ഫോണുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ബോക്സിൽ നിന്ന് കിട്ടിയത്. നമ്മളെ ഫോൺ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ യൂസർ മാനുവൽ, TPU കേസ്, ഫാസ്റ്റ് ചാർജിങ് അഡാപ്റ്റർ, ടൈപ്പ് സി ചാർജിങ് കേബിള്, പിന്നെ സിം എജക്റ്റിംഗ് ടൂള്. അപ്പോൾ എന്തായാലും ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഫോൺ നോക്കാം. അപ്പോൾ സ്ക്രീനിൻ്റെ മുകളിൽ ഒരു ചെറിയ സ്റ്റിക്കർ വരുന്നുണ്ട്, റിമൂവ് ചെയ്യാം. അത്യാവശ്യം നല്ല വെയിറ്റ് തോന്നുന്ന ഒരു ഫോൺ തന്നെയാണിത്. 195 ഗ്രാമാണ് ഇതിൻ്റെ ഒരു ഭാരം വരുന്നത്. അതുപോലെ തന്നെ 8.4 mm ആണ് ഇതിൻ്റെ ഒരു തിക്നെസ്സും ഉള്ളത്. എൻ്റെ കയ്യിൽ വരുന്ന ഈ ഒരു കളറ് എമറാൾഡ് ഗ്രീൻ എന്ന കളറാണ്. ഇത് കൂടാതെ 3 കളറിലും കൂടെ ഇത് വരുന്നുണ്ട്. ക്രിസ്റ്റൽ ബ്ലൂ, പീൽ വൈറ്റ്, മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന കളറിലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫോണിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഗ്ലിറ്റർ സാൻഡ് ഫിനിഷിൽ വരുന്നൊരു പ്ലാസ്റ്റിക് ബോഡിയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത്. പെട്ടെന്ന് സ്ക്രാച്ചും അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് ഒന്നും പതിയാത്തൊരു ബോഡിയാണിത്. കൂടാതെ ഐക്കോണിക് സ്പേസ് റിംഗ് ഡിസൈനിലാണ് ഇതിനൊരു ക്യാമറ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് 3 ക്യാമറയും ഒരു ഫ്ലാഷാണുള്ളത്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ബാക്ക് സൈഡിലെ ഡിസൈനൊക്കെ കാണുന്ന സമയത്ത് സിമിലർ ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഹുവാവിയുടെ തന്നെ മാറ്റ് 40 സീരീസിൽ വരുന്ന ഫോണിൻ്റെ അതേ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഇതിനും കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഫോണിന് വരുന്നത്. ഇനി ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടൺ, അതിൻ്റെ മുകളിൽ തന്നെയാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുന്നത്. പിന്നെ വോളിയം റോക്കേഴ്സാണുള്ളത്. മുകളിലായിട്ട് 3.5 mm ഹെഡ്ഫോൺ ജാക്ക്, ഒരു സെക്കൻഡറി നോയിസ് ക്യാൻസലേഷൻ മൈക്ക്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒന്നും തന്നെ വരുന്നില്ല. താഴ്ഭാഗത്തായിട്ട് സിം ട്രേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിം ട്രേ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്തായിട്ട് നമുക്ക് ഒരേ സമയത്ത് 2 നാനോ സിം കാർഡ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, മെമ്മറി കാർഡ് ഇടാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ഒരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട്, ഒരു മെയിൻ മൈക്ക്, ഒരു സിംഗിൾ സ്പീക്കറാണ് താഴ്ഭാഗത്ത് വരുന്നത്. ഇനി ഫോണിൻ്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ 6.7 ഇഞ്ചിൻ്റെ ഫുൾ HD പ്ലസ് IPS LCD 90 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്ന ഒരു 1.0 mm വരുന്ന ഒരു അൾട്രാ നാറോ ബെസൽ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിന് വരുന്നത്. അതായത് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇതിലൊരു ബെസലൊന്നും ഇല്ലാത്ത ഒരു ഫുൾ ഡിസ്പ്ലേ നമുക്ക് ഈ ഒരു ഫോണിന് കിട്ടുന്നുണ്ട്. വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഒരു ഫുൾ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണാം. അത്രയും ബെസൽ ഇല്ലാത്തൊരു ഡിസ്പ്ലേ ആണിത് എന്നാണ് കമ്പനി ഉദ്ദേശിച്ചത്. അതുപോലെ 270 ഹെർട്സിൻ്റെ ടച്ച് സാമ്പിൾ റേറ്റിംഗ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫോണിന് കിട്ടുന്നത്. പിന്നെ ചെറിയൊരു പഞ്ച് ഹോളായിട്ടാണ് ഇതിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ഡിസ്പ്ലേ സൈഡ് നോക്കുന്ന സമയത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു നല്ലൊരു ഡിസ്പ്ലേ തന്നെ ഈ ഫോണിന് വരുന്നുണ്ട്. അതുപോലെ ഇതിൽ വീഡിയോ കാണുന്ന സമയത്തും സൈഡ് വ്യൂവിൽ വീഡിയോ കാണുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഷെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ സൈഡ് വ്യൂവിലും കാണാൻ പറ്റും. ഇനി ഫോണിൻ്റെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഐക്കോണിക് സ്പേസ് റിങ്ങിൻ്റെ അകത്തായിട്ടാണ് ക്യാമറ വരുന്നത്. 3 ക്യാമറ ആണ് വരുന്നത്. അതിൽ വരുന്ന മെയിൻ ക്യാമറ 50 മെഗാ ഒരു AI ക്യാമറ ആണ്. അതുപോലെ 2 മെഗാ ഒരു മാക്രോ ക്യാമറയും 2 മെഗാ ഒരു ഡെപ്ത് സെൻസറാണ് ഇത് ക്യാമറകളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ അൾട്രാ വൈഡ് ക്യാമറ വരുന്നില്ല. ഇനി ഇതിലെടുക്കുന്ന റിയർ ക്യാമറ ഫോട്ടോ സാമ്പിൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലെടുത്തിട്ടുള്ള ഫോട്ടോസിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നൈറ്റിൽ എടുക്കുന്ന ഫോട്ടോസിനാണ് കുറച്ചൊരു ഡാർക്ക് പോലൊക്കെ ഫീൽ ചെയ്യുന്നത്. അത്ര ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല ഫോട്ടോസിനൊന്നും. അപ്പോൾ ഇതിലെടുക്കാൻ പറ്റുന്ന മാക്സിമം വീഡിയോ റെസൊല്യൂഷൻ ഫുൾ HD 30 ഫ്രെയിം/സെക്കൻഡിൽ മാത്രമാണ്. ഇനി ഫോണിലെ സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ 8 മെഗാ ഒരു ക്യാമറ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫോട്ടോസ് എടുത്ത സമയത്ത് സ്കിൻ ടോണൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള തന്നെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഫോട്ടോ ആണ് നമുക്ക് സെൽഫിയിൽ എടുക്കാൻ പറ്റുന്നത്. ഇതിലെടുക്കാൻ പറ്റുന്ന മാക്സിമം വീഡിയോ റെസൊല്യൂഷൻ ഫുൾ HD 30 ഫ്രെയിം/സെക്കൻഡിലാണ്.
ഇതിലെടുത്തിട്ടുള്ള റിയർ ക്യാമറയും സെൽഫി ക്യാമറയും സാമ്പിൾസ് ഇവിടെ കണ്ട സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റി തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഗൂഗിൾ പ്ലേ സർവീസ് സപ്പോർട്ട് ചെയ്യുമോ എന്നാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഹുവാവി ഫോണുകളിലൊന്നും തന്നെ നമുക്ക് ഗൂഗിളിലെ പ്ലേ സർവീസ് കിട്ടുന്നില്ല. ഇനി അങ്ങോട്ടും കിട്ടും എന്ന് കമ്പനി പറയുന്നില്ല, ഇല്ലയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഗൂഗിൾ പ്ലേ സർവീസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇതിൽ വരുന്നില്ല, അതുപോലെ ഗൂഗിൾ പേ പോലെയുള്ള പരിപാടികളൊന്നും തന്നെ ഇതിൽ നടക്കില്ല. ചില ആപ്ലിക്കേഷൻ മാത്രമേ ബാങ്കിൻ്റെ ഇതിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ, അധിക ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ ഗൂഗിൾ പ്ലേ സർവീസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഹുവാവി ഫോണുകളിലൊന്നും ചില ആപ്ലിക്കേഷനൊന്നും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹുവാവി ഫോണുകളിൽ ബിൽറ്റിൻ ആയിട്ട് തന്നെ ഹുവാവിയുടെ തന്നെ ആപ്പ് ഗാലറി വരുന്നുണ്ട്, അതുപോലെ പെറ്റൽ സെർച്ച് എന്നുള്ള ആപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേറെ ആപ്ലിക്കേഷനൊക്കെ വരുന്നുണ്ട്. അതുവഴി നമുക്ക് എല്ലാ ആപ്ലിക്കേഷനും തന്നെ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതിൻ്റെ 2 വീഡിയോ ഞാൻ ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ വീഡിയോ അത് 2 തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, മേലെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഹുവാവിയിൽ എങ്ങനെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം, അപ്പോൾ ഇതിൽ യൂട്യൂബും മറ്റുള്ള ആപ്ലിക്കേഷനും ഒക്കെ നമുക്കിതിൽ എങ്ങനെ ആപ്ലിക്കേഷനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ പറയുന്നുണ്ട് എല്ലാം തന്നെ. പിന്നെ ഏതൊരു സമയത്തും ഹുവാവിയുടെ കസ്റ്റമർ കെയറുമായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം അവർ ഒരുക്കിയിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഹുവാവിയുടെ ഫോണുകളെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ കൂടെ ചോദിക്കാവുന്നതാണ്. ഓൺ ദ സ്പോട്ടിൽ അവർ റീപ്ലൈ തരുന്നതാണ്. ആ ഒരു കസ്റ്റമർ സപ്പോർട്ട് വരുന്നത് ആപ്പ് ഗാലറിയിലാണ് ഹുവാവിയുടെ തന്നെ. ഇതിൽ വരുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ EMUIയുടെ 12.1 ആണ്. അതുപോലെ ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 680 എന്നൊരു ഒക്ടാകോർ പ്രൊസസ്സറാണ് ഇതിലുള്ളത്. പിന്നെ അഡ്രിനോയുടെ 610 എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്സും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഒരു പ്രൊസസ്സർ അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൊസസ്സറൊന്നല്ല, ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള പ്രൊസസ്സർ അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് തരക്കേടില്ലാത്ത രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ചെറിയ ഗ്രാഫിക്സിൻ്റെ ഇഷ്യൂ ഒക്കെ എനിക്ക് തോന്നി ഇതിലിപ്പം ഗെയിം കളിച്ച സമയത്ത്. ഇതിൽ അത്ര ഹൈ ഗ്രാഫിക്സ് ഗെയിംസ് ഒന്നും കളിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. പിന്നെ ഇതിൽ ഒരുപാട് ടൈം ഗെയിമൊക്കെ കളിച്ച സമയത്ത് ഒരു ഹീറ്റിങ്ങിൻ്റെ പ്രോബ്ലം അങ്ങനെയൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഇനി ഈ ഫോൺ അവൈലബിൾ ആവുന്നത് 2 വേരിയൻറ്റിലാണ്. നമ്മളെ കയ്യിൽ വരുന്നത് 6GB ആൻഡ് 128GB ആണ്. പിന്നെ ഉള്ളത് 8GB ആൻഡ് 128GB ആണ്. എന്നിങ്ങനെ 2 വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ട് എക്സ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഈ 6GB ആൻഡ് 128GBൻ്റെ പ്രൈസ് വരുന്നത് UAEയിൽ 799 ദിറംസ് ആണ്. ഇന്ത്യയിലെ ഏകദേശം ഒരു 17,000 രൂപേൻ്റെ അടുത്ത് വരും. നിലവിൽ ഹുവാവിയുടെ ഫോണുകളൊന്നും ഇന്ത്യയിൽ ഇപ്പം ഇറങ്ങിയിട്ടില്ല. ഇനി ഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രമാത്രം ഉണ്ട് എന്ന്. ഇതിൽ സ്റ്റീരിയോ സ്പീക്കർ ഒന്നുമല്ല വരുന്നത്, ഒരു നോർമൽ സിംഗിൾ സ്പീക്കറാണ് ഉള്ളത്. സൗണ്ട് കേട്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വലിയൊരു ലൗഡ് സൗണ്ട് ഒന്നല്ല, ഒരു നോർമൽ സൗണ്ടാണ് ഇതിൻ്റെ സ്പീക്കറിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഫോണിൽ വരുന്ന കണക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ വൈഫൈയിൽ 2.4 5 GHz, സ്ക്രീൻ റെക്കോർഡിങ്, വോൾട്ടി കോളിംഗ്, GPS, ബ്ലൂടൂത്തിൻ്റെ വെർഷൻ 5.1 ആണ്. NFC സപ്പോർട്ടല്ല, അതുപോലെ ഓട്ടോ കോളിംഗ് റെക്കോർഡിംഗ് ഇതിൽ വരുന്നില്ല. ഇനി ഫോണിൽ വരുന്നത് 5000 mAh ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ്. ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സിൻ്റെ കൂടെ 40 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ചാർജർ തന്നെ ഈ ഒരു ബോക്സിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ 2% മുതൽ 79% വരെ ചാർജ് ആവാൻ എടുക്കുന്ന ടൈം 1 hour ആണ്. നമ്മൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് അങ്ങനെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫുൾ ചാർജ് ആയതിനു ശേഷം ഞാനൊരു 45 മിനിറ്റ് യൂസ് ചെയ്ത സമയത്ത് എനിക്കൊരു 92% വരെ ചാർജ് ഇതിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ഇപ്പോഴും. അത് ഞാൻ അത്യാവശ്യം ഗെയിം കളിച്ചു, പിന്നെ നോർമൽ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്തു. അപ്പോൾ വെറും നമുക്ക് 8% ചാർജ് മാത്രമേ അവിടെ കുറഞ്ഞിട്ടുള്ളൂ ഈ 45 മിനിറ്റ് യൂസ് ചെയ്ത സമയത്ത്. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഹുവാവി ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, അതുപോലെ ഹോണറിൻ്റെ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, ഒരുപാട് ലോങ് ലാസ്റ്റ് കിട്ടുന്ന ഫോണുകളാണ്. നമ്മൾ എടുക്കുന്ന സമയത്ത് എങ്ങനെ ആയിരുന്നോ ഫോണ്, അതേ ഒരു പെർഫോമൻസ് തന്നെ ആയിരിക്കും നമ്മൾ 3 വർഷം 4 വർഷമൊക്കെ യൂസ് ചെയ്ത സമയത്തും കിട്ടുന്നത്. ഒരു ഹാങ്ങിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഹുവാവിയുടെ ഫോണുകൾ ഉപയോഗിച്ചവർ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിൽ സെക്യൂരിറ്റി ലോക്ക് ആയിട്ട് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് ലോക്കും ആണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫിംഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രമാത്രം സ്പീഡ് ഉണ്ടെന്ന്. ഇപ്പോൾ ഫിംഗർ സെൻസ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. വളരെ സെക്കൻഡ് കൊണ്ട് തന്നെ ഫിംഗർ സെൻസ് ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഫിംഗർ ടച്ച് ആകുമ്പോൾ തന്നെ ഫിംഗർ സെൻസ് ആയിട്ട് വരുന്ന ഇവിടെ കാണാം. ഇനി ഫേസ് ലോക്ക് നോക്കാം എത്ര സ്പീഡ് ഉണ്ടെന്ന്. ഫിംഗർ പ്രിന്റ് സെൻസ് ആയിട്ട് വരുന്ന അത്ര ഫാസ്റ്റ് ഒന്നുമില്ല. ഫേസ് ലോക്ക് അൺലോക്ക് ആയിട്ട് വരാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു ഫോണിന് ഈ ഒരു പ്രൈസ് കൂടുതലാണ് എന്ന് തന്നെ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫോണിന് ഈ ഒരു പ്രൈസ് കൂടുതൽ തന്നെ ആണ്. കാരണം ഇതിൽ നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഗൂഗിളിൽ ഒരു പ്ലേ സർവീസ് ഇല്ല മെയിനായിട്ട്. പിന്നെ ഇതൊരു 5G ഫോണും അല്ല. പിന്നെ പ്രൊസസ്സർ നോക്കുന്ന സമയത്ത് നമുക്കൊരു ആവറേജ് ക്വാളിറ്റിയുള്ള പ്രൊസസ്സറാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു ഫോണിന് ഈ ഒരു പ്രൈസ് കൂടുതൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് നോക്കുന്ന സമയത്ത് 17,000 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നമുക്ക് ഇതിലും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഒരുപാട് ഫോണുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊരു 12,000 മുതൽ ഒരു 14,000 രൂപയുടെ ഉള്ളിൽ വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് ഈ ഫോണിന് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ Huawie Nova Y90 എന്ന മോഡലിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഫിഷിംഗ് വീഡിയോസും കുറേ ടെക് വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടി വരുന്നത്. അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഒന്ന് ഓൺ ആക്കി വെക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.